പോലീസ് ആക്ട് ഭേദഗതി സംസ്ഥാന സർക്കാർ പുനഃപരിശോധിക്കുമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. എല്ലാ ആശങ്കകളും സംസ്ഥാന സർക്കാർ പരിശോധിക്കുമെന്നും യെച്ചൂരി ദില്ലിയിൽ പ്രതികരിച്ചു. Regarding the police act, that ordinance is being reconsidered. You will shortly hear what it means. So it's clearly that is being reconsidered. We have taken into account the widespread apprehensions, the criticisms that have been raised, and our position, CPM's position on these matters has already been articulated in a PB statement and in a statutory motion that we moved in the parliament. So those are already there. So this ordinance is being reconsidered. Sir. That you will hear, it's being reconsidered. That much I can tell you now. But the government is saying the. What you will hear soon. All I am saying is that ordinance is being reconsidered. Okay. നമ്മുടെ പ്രതിനിധി വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് യെച്ചൂരി പ്രതികരിച്ചത്? നടത്തൻ, പോലീസ് ആക്ടിലെ നിയമ ഭേദഗതി സംബന്ധിച്ച് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ രണ്ട് ദിവസമായി തന്നെ ഇത്തരത്തിൽ ചില ആശങ്കകൾ നിലനിൽക്കുന്നു. അപ്പോൾ ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സിപിഐഎം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആശങ്കകളൊക്കെ പരിഗണിക്കുമെന്നും ഈ ആശങ്കകൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഭേദഗതി പുനഃപരിശോധിക്കുമെന്നുമാണ് ഇപ്പോൾ സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യെച്ചൂരി പറയുന്നത് ഇത്തരം ഭേദഗതികൾ സംബന്ധിച്ച് അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള നിലപാട് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് പാർലമെന്റിലായാൽ പോലും വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ചൊന്നും പാർട്ടി കൃത്യമായി തന്നെ നിലപാട് സ്വീകരിച്ചു പോരുന്ന ഒരു പാർട്ടിയാണ്. അതിനു പുറമെയാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ചില ആശങ്കകൾ നിലനിൽക്കുന്നു. അപ്പോൾ ആ ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്കകൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഭേദഗതി പുനഃപരിശോധിക്കുമെന്നാണ് സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. നിർഭയ